जय श्री कृष्ण चैतन्य प्रभु नित्यानंद श्री अद्वैत गदाधर श्रीवासादि गौर भक्तवृंद। हरे कृष्ण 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 हरे हरे, हरे राम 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 हरे हरे। हरे कृष्ण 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 हरे हरे, हरे राम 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 हरे हरे। हरे कृष्ण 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 हरे हरे, हरे राम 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 हरे हरे। गुरुवे गौरीचंद्राय राधिकाय तदाले कृष्णाय कृष्णभक्ताय तद्भक्ताय नमो नमः। श्रील प्रभुपाद की जय। गुरु महाराज की निताय गौर प्रेमानंद। हरे कृष्ण। श्री चैतन्य चरितामृതം മധ്യലീല അധ്യായം 15 നമ്മൾ ഇന്നലെ എടുത്തതിന്റെ ബാക്കി ഭാഗങ്ങൾ നോക്കാം. 15ാം അധ്യായത്തിൽ നമ്മൾ ഇന്നലെ 180 ശ്ലോകങ്ങൾ എടുത്തിട്ടുണ്ടായിരുന്നു അല്ലെ. അതിന്റെ ബാക്കി ഭാഗങ്ങൾ നമുക്ക് നോക്കാം. മഹാപ്രഭു സാർവഭൗമ ഭട്ടാചാര്യന്റെ ഭവനത്തിൽ പ്രസാദം സ്വീകരിക്കുന്ന എന്ന അധ്യായത്തിലെ 181 മുതലുള്ള ശ്ലോകങ്ങൾ നമുക്ക് ഇപ്പോൾ നോക്കാം. ഹരേ കൃഷ്ണ. എല്ലാവർക്കും കേൾക്കാലോ അല്ലെ? ഹരേ കൃഷ്ണ. ഹരേ കൃഷ്ണ. ഓം നമോ ഭഗവതേ വാസുദേവായ. ഹേമദ സർവഭക്തര കഹി സബഗുണ സഭാരവിതായ ദില കരിയാലിംഗനം. വിവിധത്തിൽ ശ്രീ ചൈതന്യ മഹാപ്രഭു തന്റെ ഭക്തന്മാരുടെ സദ്ഗുണങ്ങൾ ഒന്നിനു പുറകെ മറ്റൊന്നായി വിവരിച്ചു. അതിനുശേഷം അവരെ ആലിംഗനം ചെയ്ത് അവർക്ക് വിട നൽകി. ഭക്തന്മാർക്കൊക്കെ ഓരോ നിർദ്ദേശങ്ങൾ നൽകിയിട്ടുണ്ടായി അല്ലെ. എന്നിട്ട് അവരൊക്കെ തിരിച്ച് ബംഗാളിലേക്ക് മറ്റവരവരുടെ സ്ഥലങ്ങളിലേക്ക് പറഞ്ഞയക്കുകയുണ്ടായി മഹാപ്രഭു. മഹാപ്രഭുവിൽ നിന്നുള്ള വേർപാട് മൂലം ഭക്തർ കരഞ്ഞു. ഭക്തന്മാരിൽ നിന്നുള്ള വേർപാടിനാൽ അവിടുന്ന് മിഷണനായി. ഗദാധര പണ്ഡിതൻ ശ്രീ ചൈതന്യ മഹാപ്രഭുവിനോടൊപ്പം തുടരുകയും അദ്ദേഹത്തിന് താമസിക്കാൻ യമേശ്വരത്തിൽ സ്ഥലം നൽകപ്പെടുകയും ചെയ്തു. പരമാനന്ദപുരി, ജഗദാനന്ദൻ, സ്വരൂപ് ദാമോദരൻ, ദാമോദര പണ്ഡിതൻ, ഗോവിന്ദൻ, കാശീശ്വരൻ എന്നിവരോടൊപ്പം മഹാപ്രഭു ജഗന്നാഥപുരിയിൽ തുടർന്നു. നിത്യവും പ്രഭാതത്തിൽ ജഗന്നാഥനെ ദർശിക്കുക എന്നത് മഹാപ്രഭുവിന്റെ പതിവായിരുന്നു. ഒരു ദിവസം സാർവഭൗമ ഭട്ടാചാര്യൻ ശ്രീ ചൈതന്യ മഹാപ്രഭുവിന്റെ മുന്നിൽ വന്ന് തൊഴുകൈകളോടെ ഒരു നിവേദനം സമർപ്പിച്ചു. എല്ലാ വൈഷ്ണവരും ബംഗാളിലേക്ക് തിരിച്ചു പോയതിനാൽ മഹാപ്രഭു ക്ഷണം സ്വീകരിക്കാൻ സാധ്യതയുണ്ടായിരുന്നു. സാർവഭൗമ ഭട്ടാചാര്യൻ പറഞ്ഞു, ദയവായി ഒരു മാസം മധ്യാഹ്ന ഭക്ഷണം എന്റെ ഗൃഹത്തിൽ സ്വീകരിക്കണം. മഹാപ്രഭു മറുപടി പറഞ്ഞു, അത് സാധ്യമല്ല. എന്തെന്നാൽ അത് സന്യാസിയുടെ ധർമ്മതത്വങ്ങൾക്ക് വിരുദ്ധമാണ്. സാർവഭൗമൻ അപ്പോൾ പറഞ്ഞു, ദയവായി 20 ദിവസത്തേക്കുള്ള ക്ഷണം സ്വീകരിക്കണം. പക്ഷെ മഹാപ്രഭു മറുപടി പറഞ്ഞു, അതൊരു സന്യാസിയുടെ കർമ്മലക്ഷണമല്ല. 15 ദിവസത്തേക്ക് ഭക്ഷണം സ്വീകരിക്കണമെന്ന് സാർവഭൗമൻ അഭ്യർത്ഥിച്ചപ്പോൾ മഹാപ്രഭു പറഞ്ഞു, ഞാൻ നിങ്ങളുടെ ഗൃഹത്തിൽ നിന്ന് ഒരു ദിവസം മാത്രം ഭക്ഷണം സ്വീകരിക്കാം. സാർവഭൗമ ഭട്ടാചാര്യൻ മഹാപ്രഭുവിന്റെ പാദപങ്കജങ്ങൾ പിടിച്ച് വിനയപൂർവ്വം യാചിച്ചു, ദയവായി കുറഞ്ഞത് 10 ദിവസത്തേക്കെങ്കിലും എന്റെ ഗൃഹത്തിൽ ഭക്ഷണം സ്വീകരിക്കണം. പ്രകാരം മഹാപ്രഭു കാലയളവ് ക്രമേണ 5 ദിവസത്തേക്ക് ചുരുക്കി. അപ്രകാരം ഭട്ടാചാര്യ ഗൃഹത്തിൽ നിന്നും 5 ദിവസം മധ്യാഹ്ന ഭക്ഷണം സ്വീകരിക്കാമെന്ന് ശ്രീ ചൈതന്യ മഹാപ്രഭു സമ്മതിച്ചു. ഇതിനുശേഷം സാർവഭൗമ ഭട്ടാചാര്യർ പറഞ്ഞു, മഹാപ്രഭു, അങ്ങയോടൊപ്പം 10 സന്യാസിമാർ ഉണ്ട്. 5 ദിവസത്തേക്കുള്ള എന്റെ ക്ഷണം പരമാനന്ദപുരി ഗോസ്വാമി സ്വീകരിക്കണമെന്ന് സാർവഭൗമൻ അഭ്യർത്ഥിച്ചു. ഈ മഹാപ്രഭുവിന്റെ മുന്നിൽ വെച്ച് നേരത്തെ തീരുമാനിച്ചിട്ടുള്ളതായിരുന്നു. സാർവഭൗമ ഭട്ടാചാര്യൻ പറഞ്ഞു, ദാമോദര സ്വരൂപൻ എന്റെ ഉറ്റ സുഹൃത്താണ്. അദ്ദേഹം ചിലപ്പോൾ അങ്ങയോടൊപ്പമോ ചിലപ്പോൾ തനിച്ചോ വരും. മറ്റ് 8 സന്യാസിമാർ 2 ദിവസം വീതം എന്റെ ഗൃഹത്തേക്ക് വരട്ടെ. ഈ രീതിയിൽ മാസം മുഴുവൻ എല്ലാ ദിവസവും എന്റെ ഗൃഹത്തിൽ വിരുന്നുണ്ടായിരിക്കും. 30 ദിവസങ്ങൾ അടങ്ങുന്ന ഒരു മാസത്തിൽ മഹാപ്രഭു 5 ദിവസം സാർവഭൗമ ഭട്ടാചാര്യനെ സന്ദർശിക്കും. പരമാനന്ദപുരി 5 ദിവസവും, സ്വരൂപ് ദാമോദരൻ 4 ദിവസവും, മറ്റ് 8 സന്യാസിമാർ 2 വീതം ദിവസവും സന്ദർശിക്കും. ഈ വിധത്തിൽ മാസത്തിലെ 30 ദിവസവും പൂർത്തിയാകും.
എല്ലാ സന്യാസിമാരും ഒരുമിച്ച് വന്നാൽ അവരെയെല്ലാം ഉചിതമായി ബഹുമാനിക്കാൻ എനിക്ക് സാധിക്കാതെ വരും. അതിനാൽ ഞാൻ അപരാധിയായി തീരും. അങ്ങ് ചിലപ്പോൾ എന്റെ ഭവനത്തിലേക്ക് ഏകനായി വരും, മറ്റു ചിലപ്പോൾ സ്വരൂപ് ദാമോദരനോടൊപ്പം വരും. ഈ ഏർപ്പാട് മഹാപ്രഭു അംഗീകരിച്ചപ്പോൾ ഭട്ടാചാര്യൻ ആഹ്ലാദചിത്തനാവുകയും മഹാപ്രഭുവിനെ അന്നേ ദിവസം തന്നെ തന്റെ ഗൃഹത്തിലേക്ക് ക്ഷണിക്കുകയും ചെയ്തു. സർവവും ഭട്ടാചാര്യൻ പത്നി ഷാട്ടീരമാത അറിയപ്പെട്ടിരുന്നത് ശ്രീ ചൈതന്യ മഹാപ്രഭുവിന്റെ ഒരു മഹാഭക്തിയായിരുന്ന അവർ മാതൃസ്നേഹം നിറഞ്ഞവളായിരുന്നു. ഗൃഹത്തിൽ തിരിച്ചെത്തിയ ഭട്ടാചാര്യർ തന്റെ പത്നിയായ ഷാട്ടീര മാതാവിന് ആജ്ഞകൾ നൽകിയും അവർ സന്തോഷപൂർവ്വം പാചകം ആരംഭിക്കുകയും ചെയ്തു. ഭട്ടാചാര്യന്റെ ഗൃഹത്തിൽ എല്ലായ്പ്പോഴും ആവശ്യമായ ഭക്ഷണദ്രവ്യങ്ങൾ ഉണ്ടായിരുന്നു. എല്ലാത്തരം ചീരയും പച്ചക്കറികളും പഴവർഗ്ഗങ്ങളും മറ്റും അദ്ദേഹം ശേഖരിച്ച് ഈ ഗൃഹത്തിൽ സൂക്ഷിക്കുമായിരുന്നു. സാർവഭൗമ ഭട്ടാചാര്യൻ ഷാട്ടീര മാതാവിനെ പാചകം ചെയ്യാൻ സഹായിച്ചു. പാചകത്തിൽ പരിചയ സമ്പന്നരായിരുന്ന അവർക്ക് എല്ലാത്തരം ഭക്ഷണങ്ങളും വളരെ നന്നായി പാകം ചെയ്യുന്നത് എങ്ങനെയെന്ന് അറിയാമായിരുന്നു. അടുക്കളയുടെ ദക്ഷിണഭാഗത്ത് നൈവേദ്യത്തിനുള്ള 2 മുറികൾ ഉണ്ടായിരുന്നു. അവയിൽ ഒന്ന് സാളഗ്രാമ നാരായണന് ഭോഗം സമർപ്പിക്കാനുള്ളതായിരുന്നു. മറ്റേ മുറി ശ്രീചൈതന്യ മഹാപ്രഭുവിന്റെ മധ്യാഹ്ന ഭക്ഷണത്തിന് വേണ്ടിയുള്ളതായിരുന്നു. ആ മുറി ഒറ്റപ്പെട്ടതും ഭട്ടാചാര്യൻ പുതുതായി നിർമ്മിച്ചതുമായിരുന്നു. ശ്രീചൈതന്യ മഹാപ്രഭുവിന് പ്രവേശിക്കാൻ പുറത്തേക്ക് തുറക്കുന്ന ഒറ്റ വാതിൽ മാത്രമുള്ള രീതിയിലാണ് ആ മുറി നിർമ്മിക്കപ്പെട്ടിരുന്നത്. അടുക്കളയോട് ചേർന്ന് മറ്റൊരു വാതിലുണ്ടായിരുന്നു. ഈ വാതിലിലൂടെയാണ് ഭക്ഷണം മുറിയിലേക്ക് കൊണ്ടുവന്നിരുന്നത്. ആദ്യം ഒരു വലിയ വാഴയിലയിൽ 3 മാന ഏകദേശം 2.5 കിലോഗ്രാം അന്നം വിളമ്പി. പിന്നീട് അന്നത്തിൽ പീതവർണ്ണവും സുഗന്ധവുമുള്ള നെയ്യ് ഒഴിച്ചു. ആ നെയ്യ് ഇലയിൽ 4 വശങ്ങളിലൂടെയും ഒഴുകാൻ തുടങ്ങി. വാഴപ്പോളകൾ കൊണ്ടും കൈതച്ചെടിയുടെ ഇലകൾ കൊണ്ടും നിർമ്മിച്ച ധാരാളം കലങ്ങൾ ഉണ്ടായിരുന്നു. നാനാവിധത്തിൽ പാചകം ചെയ്ത പച്ചക്കറികൾ നിറച്ച ഈ കലങ്ങൾ ഇലയുടെ എല്ലാ വശങ്ങളിലും നിരത്തി. 10 തരത്തിലുള്ള ചീരകളും കയ്പുള്ള വേപ്പിലകൾ കൊണ്ട് തയ്യാറാക്കിയ സുക്ത എന്ന പേരുള്ള ഒരു സൂപ്പും കുരുമുളക് കൊണ്ട് തയ്യാറാക്കിയ എരിവുള്ള ഒരു വിഭവവും മൃദുലമായ പാൽക്കട്ടി വടയും ബൂതി ചേർത്ത മോരും ഉണ്ടായിരുന്നു. ഇപ്പൊ 10 തരത്തിലുള്ള ചീരകൾ അല്ലെ. മഹാപ്രഭുവിന് ചീര വളരെ ഇഷ്ടമാണ്. പാലക്ക് എന്ന് പറയുന്നത് പാലക്ക് അത് വളരെ ഇഷ്ടമാണ്. മഹാപ്രഭുവിന്റെ അമ്മ സജി മാതാവ് എപ്പോഴും പാലക്ക് കൊണ്ടുള്ള വിഭവങ്ങളൊക്കെ ഉണ്ടാക്കി കൊടുക്കും. അപ്പോൾ ചീരകളൊക്കെ 10 തരത്തിലുള്ള ചീരകളൊക്കെ ഇവിടെ സർവ്വ ഭട്ടാചാര്യരും എല്ലാം തയ്യാറാക്കി വെച്ചിട്ടുണ്ട്. ദുഗ്ധദമ്പി, ദുഗ്ധകൂഷ്മാണ്ഡ, പേസര, ലാഫ്ര, മോജാഗണ്ട, മോജാബാജ തുടങ്ങിയ മറ്റു പച്ചക്കറി വിഭവങ്ങളും ഉണ്ടായിരുന്നു. വൃദ്ധകൂഷ്മാണ്ഡവടി, പുലവടി, നാനാതരം ഫലമൂലകൾ എന്നിവ ഇഷ്ടം പോലെ ഉണ്ടായിരുന്നു. വഴുതനങ്ങയും ഇളം വേപ്പിലയും ചേർത്ത് വറുത്തതും പുലവടിയും വറുത്ത പടവലയും കുമ്പളങ്ങിയുടെ ഒരു തരം കിഴങ്ങും വട്ടത്തിൽ അരിഞ്ഞ് വറുത്തതും വിഭവങ്ങളിൽ ഉൾപ്പെട്ടിരുന്നു. വറുത്ത ഉഴുന്നുപരിപ്പും പരിപ്പും ചേർത്തുണ്ടാക്കിയ അമൃതിനെ തോൽപ്പിക്കുന്ന തരത്തിലുള്ള ഒരു രസമുണ്ടായിരുന്നു. അതിനു പുറമെ മധുര ചമ്മന്തിയും ഒടാമ്പളം തുടങ്ങിയ 5ഓ 6ഓ തരം പുളിപ്പുള്ള വിഭവങ്ങളും ഉണ്ടായിരുന്നു. പയറുപരിപ്പ് കൊണ്ടും ഉഴുന്നുപരിപ്പ് കൊണ്ടും വാഴപ്പഴം കൊണ്ടും ഉണ്ടാക്കിയ വടകളും പാൽ കൊഴുക്കട്ടയും തേങ്ങാ കൊഴുക്കട്ടയും മറ്റു പലതരം കൊഴുക്കട്ടകളും ഉണ്ടായിരുന്നു. കഞ്ഞിയിൽ കുതിർത്ത വടയും പാലിൽ കുഴച്ച അവിലും ദുഗ്ധ ലക്ലക്കിയും നാനാതരം കൊഴുക്കട്ടകളും ഉണ്ടായിരുന്നു. എല്ലാറ്റിനെ പറ്റിയും വിവരിക്കാൻ എനിക്ക് കഴിയുന്നില്ല. നെയ്യ് ചേർത്ത പായസം ഒരു മൺകലത്തിലേക്ക് പകർന്ന് അതിൽ ചാമ്പ എന്ന വാഴപ്പഴവും കാച്ചിക്കുറുക്കിയ പാലും മാമ്പഴവും കൂട്ടിച്ചേർത്ത് മിശ്രിതമാക്കിയിരുന്നു. രുചികരമായ കടഞ്ഞ തൈരും വിവിധ തരത്തിലുള്ള സന്ദേശ് എന്ന മധുര പലഹാരങ്ങളും പാചകം ചെയ്തിരുന്നു. ബംഗാളിലും ഒറീസയിലും ലഭ്യമാകുന്ന നാനാതരം ഭക്ഷണ പദാർത്ഥങ്ങളെല്ലാം അന്ന് അവിടെ തയ്യാറാക്കിയിരുന്നു. പ്രകാരം ഭട്ടാചാര്യർ വളരെ വിവിധ തരത്തിലുള്ള ഭക്ഷണം തയ്യാറാക്കുകയും അതിനുശേഷം ഒരു പീഠത്തിന്മേൽ ശുദ്ധമായ ഒരു ശുഭ്ര വസ്ത്രം വിരിക്കുകയും ചെയ്തു.
ഭക്ഷണശേഖരത്തിന്റെ ഇരുവശങ്ങളിലും സുഗന്ധജലം നിറച്ച പാത്രങ്ങൾ വെച്ചിരുന്നു. അന്നത്തിന് മുകളിൽ തുളസിപ്പൂക്കൾ വെച്ചിരുന്നു. നാനാവിധത്തിലുള്ള ജഗന്നാഥ പ്രസാദങ്ങളും ഭട്ടാചാര്യർ ഉൾപ്പെടുത്തിയിരുന്നു. അവയിൽ അമൃതകുടിക എന്ന ലഡുവും പായസവും അപ്പങ്ങളും അടങ്ങിയിരുന്നു. ഇവയെല്ലാം പ്രത്യേകമായി മാറ്റിവെച്ചിരുന്നു. എല്ലാം തയ്യാറായപ്പോൾ ശ്രീ ചൈതന്യ മഹാപ്രഭു മധ്യാഹ്ന കൃത്യങ്ങളെല്ലാം പൂർത്തിയാക്കി ഏകനായി അവിടെ വന്നു. അവിടെ നിന്ന് സാർവഭൗമ ഭട്ടാചാര്യന്റെ ഹൃദയം അറിയാമായിരുന്നു. സാർവഭൗമ ഭട്ടാചാര്യൻ മഹാപ്രഭുവിന്റെ പാദങ്ങൾ കഴുകി കഴിഞ്ഞപ്പോൾ അവിടുന്ന് ഭക്ഷണം സ്വീകരിക്കാനായി മുറിയിലേക്ക് പ്രവേശിച്ചു. ആഡംബരപൂർണമായ ഭക്ഷണക്രമികൾ കണ്ട് ചെറുതായി അമ്പരന്ന ശ്രീ ചൈതന്യ മഹാപ്രഭു അംഗജ്യേഷ്ഠയോടെ സാർവഭൗമ ഭട്ടാചാര്യനോട് പറഞ്ഞു, अलौकिक सभा अन्न व्यंजना दोई प्रहरा വിദ്രേക്കൈച്ചേ ഹൈലരന്തന. ഇത് അങ്ങേയറ്റം അസാധാരണമായിരിക്കുന്നു. 6 മണിക്കൂറിനുള്ളിൽ ഈ അന്നവ്യഞ്ജനങ്ങളെല്ലാം എങ്ങനെ തയ്യാറാക്കി? ശതചുലായ ശതജന പകയതിക്കരേ തപു ശീഘ്രയത ദ്രവ്യ രാന്തിദേന പാരേ. 100 മനുഷ്യർ 100 അടുപ്പുകളിൽ പാചകം ചെയ്താൽ പോലും ഇത്രയും ചുരുങ്ങിയ സമയത്തിനുള്ളിൽ ഇത്രയും വിഭവങ്ങൾ പൂർത്തിയാക്കാൻ കഴിയില്ല. കൃഷ്ണര ഭോഗലാഗയച്ച അനുമാനകരി ഉപരതയ്ക്കിയത്തെ തുളസി മഞ്ജരി. ഭക്ഷണം നേരത്തെ തന്നെ കൃഷ്ണന് നിവേദിച്ചതാണെന്ന് ഞാൻ കരുതുന്നു. എന്തെന്നാൽ അതിനു മുകളിൽ തുളസിപ്പൂക്കൾ കാണുന്നു. ഭാഗ്യവാൻ തുമി സഫല തൊമാര ഉദ്യോഗ രാധാകൃഷ്ണ ലാഗനാച്ച യഥാ ദൃശ്യഭോഗ. നിങ്ങൾ ഏറ്റവും ഭാഗ്യവാനാണ്. നിങ്ങളുടെ ഉദ്യമം സഫലമായിരിക്കുന്നു. എന്തെന്നാൽ നിങ്ങൾ ഇത്തരം അത്ഭുതകരമായ ഭക്ഷണം രാധാകൃഷ്ണന്മാർക്ക് നിവേദ്യം ചെയ്തിരിക്കുന്നു. അന്നേര സൗരഭ്യവർണ അതിമനോരമ രാധാകൃഷ്ണ സാക്ഷാലിഹാൻ കരിയച്ചന ഭോജന. അന്നത്തിന്റെ നിറം വളരെ ആകർഷകവും അതിന്റെ സുഗന്ധം വളരെ ശ്രേഷ്ഠവുമായിരിക്കുന്നു. ആയതിനാൽ രാധയും കൃഷ്ണനും അത് നേരിട്ട് സ്വീകരിച്ചതുപോലെ തോന്നുന്നു. തൊമാര ബഹുദ ഭാഗ്യ കഥ പ്രശംസിപ്പ ആമി ഭാഗ്യവാൻ ഹര അവശേഷ പാപ. പ്രിയപ്പെട്ട ഭട്ടാചാര്യ, നിങ്ങൾ അതിഭാഗ്യവാനാണ്. എനിക്ക് അങ്ങേ എത്രമാത്രം പ്രശംസിക്കാനാകും. ഈ പ്രസാദം സ്വീകരിക്കാൻ സാധിച്ചതിനാൽ ഞാനും വളരെ ഭാഗ്യമുള്ളവനാണ്. കൃഷ്ണേരാസന പീഡ രാകഹ ഉടായ മോര പ്രസാദ ദേഹ ഭിന്ന പാത്രേത കരിയ. കൃഷ്ണന്റെ പീഠം നീക്കിവെക്കുക, എന്നിട്ട് എനിക്ക് മറ്റൊരു പാത്രത്തിൽ പ്രസാദം വിളമ്പുക. ഭട്ടാചാര്യ ബാലെ പ്രഭു നാകരഹ വിസ്മയ യൈ കാബേ തൻഹാര ശക്തിയെ ഭോഗസിദ്ധഹയ. ഭട്ടാചാര്യൻ പറഞ്ഞു, ഇത് അത്ര അത്ഭുതകരമല്ല മഹാപ്രഭു. ഈ ഭക്ഷണം ഭുജിക്കാൻ പോകുന്ന അവിടുത്തെ ശക്തിയാലും കാരുണ്യത്താലും സാധ്യമായതാണ്. ഉദ്യോഗനാചില മോര ഗൃഹ്ണീരന്തനെ യാന്റെ ശക്തിയ ഭോഗ സിദ്ധ സേതാഹജാനെ. പാചകം ചെയ്യാൻ എൻ്റെ പത്നിയോ ഞാനോ പ്രത്യേക പ്രയത്നമൊന്നും നടത്തിയിട്ടില്ല. ആരുടെ ശക്തിയാലാണോ ഭക്ഷണം തയ്യാറാക്കപ്പെട്ടത് അവിടത്തേക്ക് എല്ലാം അറിയാം. അങ്ങ് ദയവായി ഈ ആസനത്തിൽ ഇരിക്കുകയും ഭക്ഷണം സ്വീകരിക്കുകയും ചെയ്യണം. ചൈതന്യ മഹാപ്രഭു മറുപടി പറഞ്ഞു, ഈ സ്ഥലം പൂജനീയമാണ്. എന്തുകൊണ്ടെന്നാൽ ഇത് കൃഷ്ണനാൽ ഉപയോഗിക്കപ്പെട്ടതാണ്. പുരിയിൽ പോയി കഴിഞ്ഞാൽ കാണാൻ പറ്റും അല്ലെ, സാർവഭൗമ ഭട്ടാചാര്യരുടെ ഗൃഹവും അവിടെ മഹാപ്രഭു ഇരുന്നിട്ടുള്ള സ്ഥലവും ഒക്കെ നമുക്ക് ഇപ്പോഴും പോയാൽ അവിടെ കാണാൻ പറ്റും. ഇത്രയും പ്രസാദങ്ങൾ ഇത്രയും വേഗത്തിൽ ഉണ്ടാക്കുകയുണ്ടായി അല്ലെ. അത് ഭഗവാന്റെ തന്നെ കാരുണ്യം കൊണ്ടാണെന്ന് പറയുന്നത്. ഇത് പറയുമ്പോൾ നമ്മുടെ ഫൗണ്ടർ ആചാര്യായിട്ടുള്ള ശിലപ്രഭുപാദരുടെ കാര്യം. ശിലപ്രഭുപാദരെയും എത്രയും വേഗം കുക്ക് ചെയ്യുമായിരുന്നു. ഒരു 50ഓളം ഡിവോട്ടീസ് ഉണ്ടെങ്കിലും അവർക്കൊക്കെ അത്രയും പെട്ടെന്ന് കുക്ക് ചെയ്തിട്ട് ഭഗവാനെ നിവേദിച്ചിട്ട് എല്ലാ പ്രസാദം കൊടുക്കുമായിരുന്നു. പ്രഭുപാദരുടെ അടുത്ത് എന്താ പറയാ 3 തട്ടുള്ള കുക്കറൊക്കെ ഉണ്ടായിരുന്നു. അതില് ഒന്നില് ചോറ് വെക്കും, ഒന്നില് പരിപ്പ് വെക്കും, ഒന്നില് സബ്ജിയൊക്കെ വെക്കും. അപ്പോ 3ഉം പെട്ടെന്ന് തന്നെ ആവുമായിരുന്നു. പ്രഭുപാദർ അത്രയും പെട്ടെന്ന് എത്ര ഭക്തന്മാരുണ്ടോ അവർക്കൊക്കെ ആദ്യകാലങ്ങളിൽ പ്രഭുപാദർ തന്നെ കുക്ക് ചെയ്തിട്ട് ഭഗവാനെ നിവേദിച്ചിട്ട് അവർക്കൊക്കെ പ്രസാദം നൽകിയിരുന്നു. ഇവിടെ പറയുന്നു,
സർവഭട്ടാചാര്യരു എന്റെ കഴിവ് കൊണ്ടെന്നല്ല, ഇത് ഒക്കെ അങ്ങയുടെ കഴിവ് കൊണ്ടാണ് ആയിട്ടുള്ളതെന്ന് മഹാപ്രഭുവിന്റെ അടുത്ത് പറയും. അപ്പൊ നമ്മള് ഭഗവാന് നിവേദ്യങ്ങൾ തയ്യാറാക്കുമ്പോൾ നമ്മളൊരിക്കലും നമ്മളാണ് തയ്യാറാക്കുന്നത് എന്നുള്ള ഒരു ബോധം നമുക്കുണ്ടാകും. നമ്മള് ഒരു ഉപകരണം മാത്രമാണ് അല്ലെ. കൃഷ്ണൻ ആരാണ് കുക്ക് ചെയ്ത് കൊടുക്കുക? ശ്രീമതി രാധാറാണി അല്ലെ. ശ്രീമതി രാധാറാണിയാണ് വിവിധ രുചികളിലുള്ള വിവിധ വിഭവങ്ങൾ ഓരോ ദിവസവും പുതുമയാർന്ന വിഭവങ്ങളൊക്കെ ഭഗവാൻ എപ്പോഴും ഉണ്ടാക്കി കൊടുക്കുമായിരുന്നു അല്ലെ. അപ്പോ ആ രാധാറാണിയാണ് യഥാർത്ഥത്തിൽ ഭഗവാനെ ഉണ്ടാക്കി കൊടുക്കുന്നത് അല്ലെ. അപ്പൊ നമ്മള് വിചാരിക്കും നമ്മളാണ് ഉണ്ടാക്കുന്നത് എന്നൊക്കെ അല്ലെ. നമ്മൾക്ക് അങ്ങനെ ഒരിക്കലും തോന്നാൻ പാടില്ല. നമ്മള് ആ ഒരു ഉപകരണം മാത്രമാണ്. രാധാറാണിയും ഗോപികമാർ അവരൊക്കെ, രാധാറാണിയുടെ സഖിമാരും അവരൊക്കെയാണ് ഉണ്ടാക്കുക അല്ലെ. നമ്മുടെ വീട്ടിലുണ്ടാക്കുമ്പോ നമ്മളൊരു ഉപകരണം മാത്രമാണ്. ചെയ്യുന്നത് ഭഗവാന്റെ തന്നെ പ്രിയങ്കരിയായിട്ടുള്ള ശ്രീമതി രാധാറാണിയാണെന്നുള്ള ഭാവത്തിലാണ് നിങ്ങൾ ചെയ്യേണ്ടത്. भट्ट कहे अन्न पीड़ा സമാന പ്രസാദ അന്ന കാവ്യ പീഡെ വസ്തേ കഹന വരാത. ഭട്ടാചാര്യർ പറഞ്ഞു, ഭക്ഷണവും ഇരിപ്പിടവും ഭഗവാന്റെ കാരുണ്യമാണ്. അങ്ങേക്ക് ഭഗവാന്റെ പ്രസാദം ഭക്ഷിക്കാൻ കഴിയുന്ന പക്ഷം അങ്ങ് ഈ സ്ഥലത്തിരിക്കുന്നതിൽ എന്താണ് അപരാധം? പ്രഭു കഹേ ബാലക്കൈലെ ശാസ്ത്രജ്ഞഹയ കൃഷ്ണരസകല ശേഷ വൃത്യാസ്വദയ. ശ്രീ ചൈതന്യ മഹാപ്രഭു പറഞ്ഞു, അതെ, നിങ്ങൾ പറഞ്ഞത് ശരിയാണ്. കൃഷ്ണനാൽ അവശേഷിക്കപ്പെട്ടതെല്ലാം ഭക്തന് സ്വീകരിക്കാം എന്ന് ശാസ്ത്രങ്ങൾ പ്രഖ്യാപിച്ചു. തദോപയുക്ത സ്രഗന്ധവാസോലങ്കാര ചർച്ചിത ഉച്ഛിഷ്ടഭോജിനോ ദാസാ തവ മായാം ജയേമഹി. തയോപയുക്ത സ്രഗന്ധ വാസോലങ്കാര ചർച്ചിത ഉച്ഛിഷ്ടഭോജിനോ ദാസാ തവ മായാം ജയേമഹി. എന്റെ പ്രിയപ്പെട്ട ഭഗവാനെ, അങ്ങേക്ക് സമർപ്പിച്ച പുഷ്പഹാരങ്ങളും സുഗന്ധദ്രവ്യങ്ങളും വസ്ത്രങ്ങളും ആഭരണങ്ങളും അതുപോലുള്ള വസ്തുക്കളും പിന്നീട് അങ്ങയുടെ ദാസന്മാർക്ക് ഉപയോഗിക്കാവുന്നതാണ്. അവ ഉപയോഗിക്കുന്നതിലൂടെയും അങ്ങയുടെ പ്രസാദോച്ഛിഷ്ടം ഭുജിക്കുന്നതിലൂടെയും ഞങ്ങൾക്ക് മായാശക്തിയെ കീഴടക്കാൻ കഴിയും. ഇത് ശ്രീമദ് ഭാഗവതത്തിൽ നിന്നുള്ള 11:6:44 നിന്നുള്ള ഒരു ശ്ലോകമാണ്, ഉദ്ധരണിയാണ്. നമ്മൾ മുന്നേ ഒരിക്കലും ക്ലാസ്സിൽ പറഞ്ഞിട്ടുണ്ടായിരുന്നു അല്ലെ. നമ്മുടെ ഒരു പ്രധാനപ്പെട്ട ക്ഷേത്രത്തിന്റെ ചുവരിൽ എഴുതി വെച്ചിട്ടുണ്ട്. ആർക്കെങ്കിലും ഓർമ്മയുണ്ടാവും ഇതെവിടെയാണ് ഉണ്ടായിരുന്നത്? അൺമ്യൂട്ട് ചെയ്ത് പറഞ്ഞത്. ഭഗവാന്റെ പ്രസാദം നമ്മൾ സ്വീകരിക്കുന്നതിലൂടെ മായാശക്തിയെ ജയിക്കാൻ കഴിയുമെന്ന് പ്രഭുപാദരുടെ നാമമൊക്കെ എഴുതിയിട്ട് അവിടെ മാർബിളിൽ. ഹരേ കൃഷ്ണ, അതെ, ഓർമ്മയുണ്ടോ നോക്കിയതാ. ശരി, ഹരേ കൃഷ്ണ. ഗുരുവായൂരിലാണ്. ഗുരുവായൂരിൽ എവിടെ മാർബിളിൽ അവിടെ എഴുതി വെച്ചിട്ടുണ്ട് ശ്രീമദ് ഭാഗവതത്തിൽ നിന്നുള്ള ഈ ശ്ലോകവും അതിന്റെ വിവർത്തനവും അവിടെ താഴെയായിട്ട് എ.സി. ഭക്തിവേദാനന്ദ സ്വാമി ശ്രീല പ്രഭുപാദർ എന്ന് എഴുതിയിട്ട് കാണാൻ. നിങ്ങൾക്ക് അവിടെ പോയി നോക്കിയാലേ കാണാൻ പറ്റും. അപ്പൊ പ്രഭുപാദർ എന്താണ് പറയുന്നത്? ഭഗവാനെ അർപ്പിച്ചിട്ടുള്ള നിവേദ്യം അല്ലെ, അതിന്റെ അവശിഷ്ടം, അതിന്റെ ബാക്കി ഭാഗങ്ങൾ നമ്മൾ കഴിക്കും. അതുപോലെ തന്നെ ഭഗവാന് ചാർത്തിയിട്ടുള്ള മാല, ഭഗവാനെ അണിയിച്ചിട്ടുള്ള വസ്ത്രങ്ങൾ, ആഭരണങ്ങൾ, അങ്ങനെ ഭഗവാന് സമർപ്പിച്ചിട്ടുള്ള എന്തും ഭഗവാൻ ഉപയോഗിച്ചതിന് ശേഷം ലഭിക്കുന്ന അതൊക്കെ ഭഗവത് പ്രസാദമാണ് അല്ലെ. അത് നമ്മൾ ഭുജിക്കുന്നതിലൂടെയും അത് നമ്മൾ എന്താ പറയാ, ഭഗവാന്റെ പാദത്തിൽ അർപ്പിച്ച പൂക്കളായാലും മാലയായാലും അത് മണവാസനിക്കുകയും അണിയുകയും ഒക്കെ ചെയ്യുകയും, അങ്ങനെ നമ്മളതൊക്കെ സ്വീകരിക്കുമ്പോൾ, ആ പ്രസാദം സ്വീകരിക്കുമ്പോൾക്ക് നമുക്ക് മായാശക്തിയെ കീഴടക്കാൻ കഴിയും എന്നുള്ള കാര്യം പറയും. ഇത് ഉദ്ധവര് ഭഗവാന്റെ അടുത്ത് പറയുന്ന ശ്ലോകമാണ്. ഭാവാർത്ഥം ശ്രീലപ്രഭുപാദ് പറയുന്നു, ഇത് ശ്രീമദ് ഭാഗവത്തിൽ നിന്നുള്ള
ഒരു ഉദ്ധരണിയാണ് ഹരേ കൃഷ്ണ പ്രസ്ഥാനത്തിൽ. ഹരേ കൃഷ്ണ മന്ത്രജപവും ആനന്ദ നൃത്തവും പ്രസാദ ഭക്ഷണവും വളരെ പ്രധാനപ്പെട്ടതാണ്. ഒരുവൻ നിരക്ഷരനും തത്വശാസ്ത്രം ഗ്രഹിക്കാൻ കഴിവില്ലാത്തവനും ആയേക്കാം. പക്ഷെ അവൻ ഈ മൂന്നിനങ്ങളിലും ഭാഗഭാക്കാക്കുന്ന പക്ഷം തീർച്ചയായും താമസം വിനാ മുക്തനാകും. ഒന്ന്, ഹരേ കൃഷ്ണ മഹാമന്ത്രം ജപിക്കുക. 2, ഭഗവാന്റെ തിരുനാമത്തിന്റെ പരം നൃത്തം ചെയ്യുക. 3, ഭഗവാന്റെ പ്രസാദം കഴിക്കുക അല്ലെ. അപ്പൊ ഇതിന് വേറെ വലിയ പാണ്ഡിത്യവും കാര്യമൊന്നും വേണ്ട അല്ലെ. നിരക്ഷരനായാലും തത്വശാസ്ത്രമൊന്നും ഗ്രഹിക്കാൻ കഴിയില്ലാത്ത ആളായാലും ഈ 3 ഇനങ്ങളിലും ഭാഗഭാക്കാവുന്ന പക്ഷം തീർച്ചയായിട്ടും ഭഗവത് പ്രേമം, കൃഷ്ണ പ്രേമം ലഭിക്കുമെന്നുള്ള പറയുന്നു. ഈ ശ്ലോകം ഭഗവാൻ കൃഷ്ണനോട് ഉദ്ധവൻ പറഞ്ഞതാണ്. ഉദ്ധവഗീത ഉദ്ധവഗീത പറയപ്പെട്ടപ്പോഴായിരുന്നു ഈ ശ്ലോകം ഉദ്ധരിക്കപ്പെട്ടത്. ആ സമയത്ത് ദ്വാരകയിൽ ചില കുഴപ്പങ്ങൾ ഉണ്ടാവുകയും ഭഗവാൻ കൃഷ്ണൻ ദ്വാരക ഉപേക്ഷിച്ച് ആധ്യാത്മിക ലോകത്തിൽ പ്രവേശിക്കാൻ തീരുമാനിക്കുകയും ചെയ്തിരുന്നു. ഉദ്ധവന് ആ സാഹചര്യം മനസ്സിലാക്കാൻ സാധിക്കുകയും അദ്ദേഹം ഭഗവാനോട് സംസാരിക്കുകയും ചെയ്തു. മുകളിൽ പ്രതിപാദിച്ച ശ്ലോകം അവരുടെ സംഭാഷണങ്ങളിൽ നിന്നുള്ള ഉദ്ധരണിയാണ്. ശ്രീകൃഷ്ണന്റെ ഈ ഭൗതിക ലോകത്തിലെ ലീലകളെ പ്രകട ലീലകൾ എന്നും ഭഗവാന്റെ ആധ്യാത്മിക ലോകത്തിലെ ലീലകളെ അപ്രകട ലീലകൾ എന്നും വിളിക്കുന്നു. അപ്രകട എന്നതുകൊണ്ട് അർത്ഥമാക്കുന്നത് അവ നമ്മുടെ കണ്ണുകൾക്ക് പ്രത്യക്ഷമാകുന്നില്ല എന്നാണ്. അല്ലാതെ കൃഷ്ണന്റെ ലീലകൾക്ക് അസ്തിത്വം ഇല്ലെന്നല്ല അതിന്റെ അർത്ഥം. അവ യഥാർത്ഥത്തിൽ സൂര്യൻ നിരന്തരം പ്രകാശിക്കുന്നത് പോലെ നടന്നുകൊണ്ടിരിക്കുന്നു. പക്ഷെ സൂര്യൻ നമ്മുടെ കണ്ണുകൾക്ക് മുന്നിൽ സന്നിഹിതനായിരിക്കുമ്പോൾ നമ്മൾ അതിനെ പകൽ സമയം എന്നും സൂര്യൻ സന്നിഹിതനല്ലാത്തപ്പോൾ അതിനെ രാത്രി അപ്രകടം എന്നും വിളിക്കുന്നു. രാത്രിയുടെ പരിധിക്ക് അതീതരായവർ നിരന്തരം ഭഗവാന്റെ ലീലകൾ പ്രകടമാകുന്ന ആധ്യാത്മിക ലോകത്തിലാണ് സ്ഥിതി ചെയ്യുന്നത്. ബ്രഹ്മസംഹിതയിൽ സ്ഥിരീകരിച്ചിട്ടുള്ളതുപോലെ ആനന്ദ ചിന്മയരസ പ്രതിഭാവിതാഭിസ്ഥാപിർവയേവ നിജരൂപതയാ കലാപി ഗോലോകയേവ നിവസതി അഖിലാത്മഭൂതോ ഗോവിന്ദമാദിപുരുഷം തമാം ഭജാമി. പ്രേമാഞ്ജനചുരിത ഭക്തി വിലോചനേന സന്തസദൈവ ഹൃദിദേശു വിലോകയന്തി യം ശ്യാമസുന്ദരമചിത്യ ഗുണസ്വരൂപം ഗോവിന്ദമാദിപുരുഷം തമാം ഭജാമി. തന്റെ ആത്മസ്വരൂപത്തിന് സദൃശവും ആനന്ദശക്തിയുടെ മൂർത്തിമത് ഭാവമായ രാധയോടൊപ്പം സ്വധാമമായ ഗോലോകത്തിൽ വസിക്കുന്ന ആദിപുരുഷനായ ഗോവിന്ദനെ ഞാൻ ഭജിക്കുന്നു. രാധയുടെ തന്നെ രൂപവിസ്തരണങ്ങളായ ആത്മീയ രസത്താൽ ഉത്തേജിതമായ വിശ്വസ്ത സഖിമാരാണ് അവളുടെ പാർഷദൻ. അചിന്യമായ അസംഖ്യം സവിശേഷതകളോട് കൂടിയവനും ഭക്തന്റെ പ്രേമാഞ്ജനം എഴുതിയ നയനങ്ങൾക്ക് സദാദൃശ്യനുമായിട്ടുള്ളവനുമായ ആദിപുരുഷനായ ഗോവിന്ദനെ ഞാൻ ഭജിക്കുന്നു. ഭക്തഹൃദയത്തിൽ അത്രേ തന്റെ ശാശ്വതമായ ശ്യാമസുന്ദര രൂപത്തിൽ അവിടുന്ന് വാഴുന്നത്. ബ്രഹ്മസംഗീതമുള്ള വരികളാണിത്. ശ്രീ ചൈതന്യ മഹാപ്രഭു അപ്പോൾ പറഞ്ഞു, ഇവിടെ ഇനിയും ധാരാളം ഭക്ഷണമുണ്ട്, അവ മുഴുവൻ ഭക്ഷിക്കുക സാധ്യമല്ല. ഭട്ടാചാര്യൻ മറുപടി പറഞ്ഞു, അങ്ങേക്ക് എത്രത്തോളം ഭക്ഷിക്കാൻ കഴിയുമെന്ന് എനിക്കറിയാം. നീലാചലെ ഭോജന തുമി കരഭയന്ന വര ഏക ഏക ഭോഗേരന്ന ശത ശതവര. ജഗന്നാഥപുരിയിൽ അങ്ങ് ഒരു ദിവസം 52 തവണ ഭക്ഷിക്കുന്നുണ്ട്. ഓരോ പ്രാവശ്യവും 100 കണക്കിന് പാത്രങ്ങൾ നിറയെ ഭോഗം ഭക്ഷിക്കുകയും ചെയ്യുന്നു. ദ്വാരകാതെ 16 മഹിഷി മന്ദിരേ അഷ്ടദശമാധാര യാദവേരകരെ. ദ്വാരകയിൽ അവിടുന്ന് 16,000 രാജ്ഞിമാരെ 16,000 കൊട്ടാരങ്ങൾ പാർപ്പിച്ചിരിക്കുന്നു. അവിടെ യദുകുലത്തിന്റെ 18 മാതാക്കളും എണ്ണമറ്റ ബന്ധുമിത്രാദികളും വസിക്കുന്നുണ്ട്. പ്രജേജേട്യ ഗുഡമാമ പിസാദി ഗോപഗണ സഖ വൃന്ദ സഭാരകരെ തിസന്ധ്യ ഭോജന. വൃന്ദാവനത്തിൽ അങ്ങേക്ക് പിതാവിന്റെ ജ്യേഷ്ഠ സഹോദരന്മാരും പിതാവിന്റെ ഇളയ സഹോദരന്മാരും മാതുലന്മാരും പിതൃ സഹോദരിമാരുടെ ഭർത്താക്കന്മാരും അനേകം ഗോപന്മാരുമുണ്ട്. അവിടെ അങ്ങേക്ക് ഗോപപാലകരായ ധാരാളം ചങ്ങാതിമാരുമുണ്ട്. അങ്ങ് അവരുടെ ഓരോരുത്തരുടെയും ഗൃഹങ്ങളിൽ ദിവസവും 2 പ്രാവശ്യം പ്രഭാതത്തിലും സായാഹ്നത്തിലും ഭക്ഷിക്കുന്നു. ഗോവർദ്ധന യജ്ഞേ അന്ന ഗായില രാശി രാശി താരലേഖന്ന നാഹേഗ്രാസി. ഭട്ടാചാര്യ തുടർന്നു, ഗോവർദ്ധന പൂജാ യജ്ഞത്തിൽ അങ്ങ് അന്നക്കൂപാരങ്ങൾ ഭക്ഷിച്ചു. അതിനോട് താരതമ്യപ്പെടുത്തുമ്പോൾ ഈ ചെറിയ ഭക്ഷണം അങ്ങേക്ക് ഒരു ഉരുള പോലുമല്ല അല്ലെ. ഗോവർദ്ധനത്തിന് അന്നക്കൂട സമർപ്പിക്കേണ്ടായി. ഓരോരോ ഗ്രാമങ്ങളിലെ ഓരോ വീടുകളിൽ നിന്നും എല്ലാവരും ചോറും മറ്റുള്ള
പലഹാരങ്ങളും ഒക്കെ കൊണ്ടുവന്നിട്ട് ഗോവർദ്ധനത്തിന് സമർപ്പിക്കുകയുണ്ടായി അല്ലെ. അതൊക്കെ നോക്കുമ്പോൾ ഇതൊന്നും അല്ല എന്ന് പറഞ്ഞു. പിന്നീട് എന്താ പറയുന്നത്? മഹാപ്രഭുവിനോട് പറയുന്നത്, അങ്ങ് ജഗന്നാഥൻ തന്നെയല്ലേ അല്ലെ, കൃഷ്ണൻ തന്നെയാണ് ജഗന്നാഥൻ അല്ലെ, ആ ജഗന്നാഥൻ തന്നെയാണ് ചൈതന്യ മഹാപ്രഭു. അദ്ദേഹത്തോട് പറയുന്നു, ജഗന്നാഥപുരിയിൽ വെച്ചിട്ട് ഒരു ദിവസത്തിലെയും 52 പ്രാവശ്യം നിവേദ്യം സമർപ്പിക്കുന്നു ജഗന്നാഥൻ. ജഗന്നാഥന്റെ കൈ ഒരിക്കലും ഉണങ്ങില്ല എന്ന് പറയും. കൈ എല്ലാ സമയവും സദാസമയവും കഴിച്ചുകൊണ്ടേയിരിക്കും. അതുപോലെ തന്നെ 100 കണക്കിന് പാത്രങ്ങൾ നിറയെ നിവേദ്യങ്ങൾ സമർപ്പിക്കും അല്ലെ. ജഗന്നാഥപുരിയിൽ പോയവർ കണ്ടിട്ടുണ്ടാവും. പുതിയ പുതിയ ഓരോ പ്രാവശ്യവും ഉപയോഗിക്കുക പുതിയ പുതിയ മൺകലങ്ങളാണ്. ഒരിക്കൽ ഉപയോഗിച്ചു കഴിഞ്ഞാൽ പിന്നീട് നിവേദ്യത്തിനായിട്ട് ഉപയോഗിക്കില്ല. അത് പ്രസാദത്തിന്റെ കൂടെ തന്നെ ഭക്തന്മാർക്കൊക്കെ വിതരണം ചെയ്യും. ഓരോ പ്രാവശ്യവും പുതിയ പുതിയ മൺകലങ്ങളിലാണ് ജഗന്നാഥ ഭഗവാന് നിവേദ്യങ്ങൾ സമർപ്പിക്കും. 100 കണക്കിന് പാത്രങ്ങളിൽ നിവേദ്യങ്ങൾ സമർപ്പിക്കും ഒരു സമയത്ത്. അങ്ങനെ 52 തവണ ജഗന്നാഥ ഭഗവാന് നിവേദ്യങ്ങൾ സമർപ്പിക്കും. അപ്പൊ അത് വെച്ച് നോക്കുമ്പോൾ സാർവഭൗമ ഭട്ടാചാര്യൻ നൽകിയിട്ടുള്ളത് ഒന്നും തന്നെയല്ല എന്ന് പറയുന്നു അല്ലെ. അതുപോലെ തന്നെ പറയുന്നു, ഗോപന്മാരും മറ്റുള്ളവരിൽ നിന്നൊക്കെ കഴിക്കും അല്ലെ. അവരൊക്കെ കൊണ്ടുവരുന്നതൊക്കെ കഴിക്കും. അവരുടെ വീടുകളിലൊക്കെ പോയിട്ടും ഒക്കെ കഴിക്കും. അതൊക്കെ നോക്കുമ്പോൾ ഞാൻ തന്നിട്ടുള്ളത് ഒന്നുമല്ല, ഒരു ഉരുള പോലും ആവില്ല. അതുപോലെ തന്നെ ഗോവർദ്ധന പർവ്വതത്തിന് അന്നകൂടം സമർപ്പിച്ചപ്പോൾ അത് മുഴുവനായിട്ടും കഴിക്കണ്ടല്ലേ. അതൊക്കെ വെച്ച് നോക്കുമ്പോൾ ഇപ്പൊ ഭട്ടാചാര്യൻ നൽകിയിട്ടുള്ളത് ഒന്നുമല്ല, ഒരു ഉരുള പോലും ആവില്ല അങ്ങയുടെ മുന്നിൽ എന്ന് പറയുന്നു. തുമിതൈശ്വര മുനി ക്ഷുദ്രജീവചാര ഏകഗ്രാസമാധുകരി കരഹ അംഗീകാരം. അങ്ങ് പരമദിവ്യോത്തമ പുരുഷനായ ഭഗവാനും ഞാൻ അങ്ങേയറ്റം നിസ്സാരനായ ഒരു ജീവനുമാകുന്നു. അതുകൊണ്ട് ദയവായി എന്റെ ഗൃഹത്തിൽ നിന്നും ഒരല്പം ഭക്ഷണം സ്വീകരിച്ചാൽ. ഏതശുനി ഹാസി പ്രഭു വസില ഭോജനെ ജഗന്നാഥേര പ്രസാദ ഭട്ട ദേന ഹർഷമാനെ. ഇത് കേട്ട് ശ്രീ ചൈതന്യ മഹാപ്രഭു മന്ദഹസിക്കുകയും ഭക്ഷിക്കാനായി ആസനസ്ഥനാവുകയും ചെയ്തു. ഭട്ടാചാര്യർ വളരെ സന്തോഷപൂർവ്വം ജഗന്നാഥ ക്ഷേത്രത്തിൽ നിന്നുള്ള പ്രസാദം ആദ്യം മഹാപ്രഭുവിന് വിളമ്പി. ഭട്ടാചാര്യന്റെ പുത്രിയായ ഷാഡിയുടെ ഭർത്താവായിരുന്നു അമോഘൻ. അഭിജാത ബ്രാഹ്മണ കുടുംബത്തിൽ ജനിച്ചവനായിരുന്നെങ്കിലും അമോഘൻ കടുത്ത വിമർശകനും നിന്ദകനുമായിരുന്നു. ശ്രീചൈതന്യ മഹാപ്രഭു ഭക്ഷിക്കുന്നത് കാണാൻ അമോഘൻ ആഗ്രഹിച്ചെങ്കിലും ഭട്ടാചാര്യർ അവനെ പ്രവേശിക്കാൻ അനുവദിച്ചില്ല. സാർവഭൗമ ഭട്ടാചാര്യർ കയ്യിൽ ഒരു ദണ്ഡുമായി വീടിന്റെ പ്രവേശന ദ്വാരത്തിൽ കാവൽ നിന്നു. എന്നാൽ പ്രസാദം വിളമ്പുന്നതിൽ ഭട്ടാചാര്യർ മുഴുകിയെന്ന് കണ്ടപ്പോൾ അമോഘൻ അകത്തു വന്നു. ഭക്ഷണത്തിന്റെ അളവ് കണ്ട അവൻ അപഹസിക്കാൻ ആരംഭിച്ചു. ഇത്രയും ഭക്ഷണം 10-12 ആളുകളെ സംതൃപ്തരാക്കാൻ പര്യാപ്തമാണ്. പക്ഷെ ഈ സന്യാസി തനിച്ച് ഇത്രയധികം ഭക്ഷിക്കുന്നു. ഇത് കേട്ടിട്ട് സാർവഭൗമ ഭട്ടാചാര്യർ അമോഘന്റെ നേർക്ക് തിരിഞ്ഞു. ഭട്ടാചാര്യന്റെ മനോഭാവം മനസ്സിലാക്കിയ അമോഘൻ തൽക്ഷണം സ്ഥലം വിട്ടു. ഭട്ടാചാര്യൻ അവനെ പ്രഹരിക്കാൻ ദണ്ഡുമായി പിന്നാലെ ഓടി. പക്ഷെ അമോഘൻ അതിവേഗം ഓടി ഒളിച്ചതിനാൽ അവനെ പിടികൂടാൻ കഴിഞ്ഞില്ല. ഭട്ടാചാര്യൻ തന്റെ ജാമാതാവിനെ ശപിക്കുകയും ശകാരിക്കുകയും ചെയ്തുകൊണ്ട് മടങ്ങി വന്നു. താൻ അമോഘനെ വത്സിക്കുന്നത് കേട്ട് ശ്രീ ചൈതന്യ മഹാപ്രഭു ചിരിക്കുന്നതാണ് അദ്ദേഹം അപ്പോൾ കണ്ടത്. ഷാഡിയുടെ മാതാവായ ഭട്ടാചാര്യ പത്നി ഈ സംഭവം കേട്ടപ്പോൾ ഷാഡി ഒരു വിധവയായി തീരട്ടെ എന്ന് ആവർത്തിച്ച് പറഞ്ഞുകൊണ്ട് തന്റെ ശിരസിലും മാറത്തും പ്രകരിച്ചുകൊണ്ട് ഈ ദമ്പതിമാരുടെ വിലാപം കേട്ട ശ്രീ ചൈതന്യ മഹാപ്രഭു ഇരുവരെയും സ്വാന്തനിപ്പിക്കാൻ ശ്രമിച്ചു. അവരുടെ ആഗ്രഹം അനുസരിച്ച് മഹാപ്രഭു പ്രസാദം ഭക്ഷിക്കുകയും വളരെ സംതൃപ്തനാവുകയും ചെയ്തു. ശ്രീ ചൈതന്യ മഹാപ്രഭു ഭോജനം പൂർത്തിയാക്കി കഴിഞ്ഞപ്പോൾ ഭട്ടാചാര്യൻ മഹാപ്രഭുവിന് മുഖവും കൈകാലുകളും കഴുകാൻ ജലം ഒഴിച്ചു കൊടുത്തു. അതിനുശേഷം സുഗന്ധദ്രവ്യങ്ങളും തുളസിപ്പൂക്കളും ഗ്രാമ്പുവും ഏലവും നൽകി. ഭട്ടാചാര്യൻ പിന്നീട് ശ്രീ ചൈതന്യ മഹാപ്രഭുവിനെ ഒരു പുഷ്പഹാരം അണിയിക്കുകയും അവിടുത്തെ തിരുവുടലിൽ ചന്ദനക്കുഴമ്പ് പുരട്ടുകയും ചെയ്തു. അനന്തരം പ്രണാമങ്ങൾ അർപ്പിച്ചതിന് ശേഷം അദ്ദേഹം വിനയപൂർവ്വം പറഞ്ഞു, അങ്ങയെ അപമാനിക്കാൻ വേണ്ടിയാണോ ഞാൻ എന്റെ ഗൃഹത്തിലേക്ക് ക്ഷണിച്ചത്? ഇത് മഹാ അപരാധമാണ്. ദയവായി എന്നോട് ക്ഷമിക്കണം. ഞാൻ അങ്ങയോട് മാപ്പ് അപേക്ഷിക്കുന്നു. ശ്രീ ചൈതന്യ മഹാപ്രഭു പറഞ്ഞു, അമോഘൻ പറഞ്ഞത് ശരിയാണ്. അതുകൊണ്ട് അത് നിന്ദയല്ല. ഇതിൽ എന്താണ് അങ്ങ് ചെയ്ത അപരാധം? ഇത്രയും പറഞ്ഞതിന് ശേഷം ശ്രീ ചൈതന്യ മഹാപ്രഭു അവിടെ നിന്നും തന്റെ വസതിയിലേക്ക് മടങ്ങിപ്പോയി. സാർവഭൗമ ഭട്ടാചാര്യൻ മഹാപ്രഭുവിനെ പിന്തുടർന്നു. സാർവഭൗമ ഭട്ടാചാര്യർ മഹാപ്രഭുവിന്റെ പാദങ്ങളിൽ വീണ് ആത്മനിന്ദകരമായ പലതും പറഞ്ഞു.
അവിടുന്ന് അപ്പോൾ അദ്ദേഹത്തെ സാന്ത്വനിപ്പിക്കുകയും ഗൃഹത്തിലേക്ക് തിരിച്ചയക്കുകയും ചെയ്തു. ഗൃഹത്തിൽ തിരിച്ചെത്തിയതിനു ശേഷം സാർവഭൗമ ഭട്ടാചാര്യ തന്റെ പത്നിയോട് കൂടി ആലോചിച്ചു. സ്വയം കുറ്റപ്പെടുത്തിയതിനു ശേഷം അദ്ദേഹം ഇപ്രകാരം പറഞ്ഞു: ശ്രീ ചൈതന്യ മഹാപ്രഭുവിനെ അപഹസിച്ച ഒരുവൻ വധിക്കപ്പെട്ടാൽ അതൊരു പക്ഷേ അവന്റെ പാപവൃത്തിക്ക് പ്രായശ്ചിത്തമായേക്കാം. അതിന്റെ ഭാവാർത്ഥത്തിൽ ശ്രീല പ്രഭുപാദര് വളരെ വിശദമായിട്ട് വൈഷ്ണവ അപരാധത്തെ കുറിച്ച് പറയുന്നു. വൈഷ്ണവ നിന്ദ സംബന്ധിച്ച് സ്കന്ദപുരാണത്തിൽ കൊടുത്തിട്ടുള്ള താഴെ പറയുന്ന ശ്ലോകങ്ങൾ ഹരിഭക്തി വിലാസത്തിൽ ഉദ്ധരിച്ചിരിക്കുന്നു. യോഹി ഭാഗവതം ലോകം ബഹാസനൃപോത്തമ കരോതി തസ്യ നശ്യന്തി അർത്ഥധർമ്മ യതസുതാ നിന്ദാം കുർവന്തി യേ മൂഢാ വൈഷ്ണവാനാം മഹാത്മനാം പതന്തി പൃഥിവീസാർത്ഥം മഹാരൗരവ സബ്ജിതേ ഹന്തി നിന്ദന്തി വേദേഷ്ടി വൈഷ്ണവാനാഭിനന്ദന്തി വൃന്ധ്യതേയാദിനോ ഹർഷം ദർശനേ പതനാനിഷത്. മാർക്കണ്ഡേയനും ഭഗീരഥനും തമ്മിലുള്ള സംഭാഷണത്തിൽ പറയുന്നു: പ്രിയ രാജാവേ, ഒരു ഉത്കൃഷ്ട ഭക്തനെ പുച്ഛിക്കുന്ന ഒരാൾക്ക് അയാളുടെ പുണ്യകർമ്മഫലങ്ങളും ഐശ്വര്യവും കീർത്തിയും പുത്രന്മാരും നഷ്ടപ്പെടുന്നു. വൈഷ്ണവരെല്ലാം പുണ്യാത്മാക്കളാണ്. അവരെ അപമാനിക്കുന്നവർ അവരുടെ പിതാമഹന്മാരോടൊപ്പം മഹാരൗരവം എന്ന നരകത്തിൽ പതിക്കുന്നു. ഒരു വൈഷ്ണവനെ വധിക്കുകയോ നിന്ദിക്കുകയോ ചെയ്യുക, വൈഷ്ണവനോട് അസൂയപ്പെടുകയോ കോപിക്കുകയോ ചെയ്യുക, അവന് പ്രണാമങ്ങൾ അർപ്പിക്കാതിരിക്കുകയോ അല്ലെങ്കിൽ അവനെ കാണുന്നതിൽ സന്തോഷിക്കാതിരിക്കുകയോ ചെയ്യുക, ഇവ ചെയ്യുന്ന ഏതൊരുവനും തീർച്ചയായും നരകീയ അവസ്ഥയിൽ പതിക്കും. ഹരിഭക്തി വിലാസത്തിൽ 10:314 ദ്വാരക മഹാത്മ്യത്തിൽ നിന്നും താഴേക്കറിയുന്ന ഉദ്ധരിയും നൽകിയിരിക്കുന്നു. കരപത്രൈശ്ച പല്യന്തേ സുത്രിവൈര്യമശാസനൈ നിന്ദാം കുർവന്തി യേ പാപാ വൈഷ്ണവാനാം മഹാത്മനാം. പ്രഹ്ലാദനും മഹാബലിയും തമ്മിലുള്ള ഒരു സംഭാഷണത്തിൽ ഇപ്രകാരം പറയുന്നു: മഹാത്മാക്കളായ വൈഷ്ണവരെ നിന്ദിക്കുന്ന ആ പാപികളായ ആളുകൾ അതികഠിനമായ യമശാസനകൾക്ക് വിഷയീഭവിക്കും. വിഷ്ണു ഭഗവാനെ നിന്ദിക്കുന്നത് സംബന്ധിച്ച് ജീവഗോസ്വാമി തന്റെ ഭക്തി സന്ദർഭത്തിൽ താഴെ പറയുന്ന പ്രസ്താവന ഉദ്ധരിച്ചിരിക്കുന്നു: യേ നിന്ദന്തി ഋഷികേശം തദ്ഭക്തം പുണ്യരൂപിണം ശതജന്മാർജിതം പുണ്യം തേഷാം നശ്യതി നിശ്ചിതം തേ പശ്യന്തേ മഹാഘോരേ കുംഭീപാകേ വയാനകി ഭക്ഷിതാ കീടസംഖ്യേന യാവശ്ചന്ദ്രദിവാകരോ ശ്രീവിഷ്ണോർ അപമാനാത് ഗുരുതരം ശ്രീവൈഷ്ണവോല്ലംഘനം ദദീയാ ദുഷ്കജാനാന്ന പശ്യത് പുരുഷാദമൻ തൈസാർദ്ധം വഞ്ചകാജന്യേ സഹവാസം ന കാരയേത്. ഭഗവാൻ വിഷ്ണുവിനെയും ഭക്തരെയും വിമർശിക്കുന്ന ഒരുവനെ 100 ജന്മങ്ങളിൽ ആർജിച്ച പുണ്യങ്ങൾ അത്രയും നഷ്ടപ്പെടുന്നു. അത്തരമൊരു വ്യക്തി സൂര്യചന്ദ്രന്മാർ ഉള്ളിടത്തോളം കാലം കുംഭീപാക നരകത്തിൽ കീടങ്ങളുടെ കടിയേറ്റ് വസിക്കുന്നു. അതിനാൽ ഒരുവൻ ഭഗവാൻ വിഷ്ണുവിനെയും അവിടുത്തെ ഭക്തരെയും നിന്ദിക്കുന്ന ഒരുവന്റെ മുഖം കാണുക പോലും ചെയ്യരുത്. അത്തരം വ്യക്തികളുമായി സഹവസിക്കാൻ ഒരിക്കലും ശ്രമിക്കരുത്. ജീവഗോസ്വാമി തന്റെ ഭക്തി സന്ദർഭത്തിൽ ശ്രീമദ് ഭാഗവതത്തിൽ നിന്നും ഉദ്ധരിച്ചുള്ള ഒരു ശ്ലോകം കൊടുത്തിരിക്കുന്നു: നിന്ദാം ഭഗവത തത്പരസ്യ ജനസ്യ വാ സാധൂനാപേദിയ സോപി യാതി അധ സുഹൃദാശ്രുത. ഭഗവാനെയോ ഭഗവത് ഭക്തനെയോ നിന്ദിക്കുന്നത് കേൾക്കുന്ന ഒരുവൻ തൽക്ഷണം അവിടെ നിന്നും പോകാത്ത പക്ഷം അവനെ ഭക്തിയിൽ നിന്നും പതനം സംഭവിക്കും. അതുപോലെ ഭഗവാൻ ശിവപത്നിയായ സതി ശ്രീമദ് ഭാഗവതത്തിൽ ഇപ്രകാരം പ്രസ്താവിച്ചു: കർണോപീഡായ നിരായ യത് അകൽപ ഈശേ ധർമാവിതരിയ നൃഭിർസ്യമാനേ ചിന്ത്യാത് പ്രസഹ്യ ഋഷാദീം അസിതീം പ്രപുഷ്യേത് ജിഹ്വാമസൂനബി തതോ വിസൃജേ സധർമ്മഃ. നിരുത്തരവാദിയായ ഒരുവൻ ധർമ്മത്തിന്റെ യജമാനെയും നിയന്താവിനെയും നിന്ദിക്കുന്ന ഒരാൾ കേൾക്കുന്ന പക്ഷം അയാൾക്ക് ആ വ്യക്തിയെ ശിക്ഷിക്കാൻ കഴിയുന്നില്ലെങ്കിൽ തൽക്ഷണം കാതുകൾ പൊത്തിക്കൊണ്ട് അവിടെ നിന്നും പോകണം. പക്ഷേ വധിക്കാൻ കഴിയുമെങ്കിൽ നിന്ദകന്റെ നാക്ക് ബലം പ്രയോഗിച്ച് ഛേദിക്കുകയും അപരാധിയെ വധിക്കുകയും ചെയ്തതിനു ശേഷം സ്വയം ജീവനോട്. സതീദേവി പറയുന്നതും ജീവഗോസ്വാമി പറയുന്നതൊക്കെ ഇവിടെ കൊടുത്തിരിക്കുന്നു. ശ്രീല പ്രഭുപാദർ എന്താ പറയുന്നത്? വൈഷ്ണവനെയോ ഭഗവാനെയോ നിന്ദിക്കുന്ന ആൾക്കാരുടെ മുന്നിൽ നമ്മൾ നിൽക്കരുത്, അവരെ കാണുക പോലും ചെയ്യരുത് എന്ന് പറയും. അവരിൽ നിന്നും ഇതൊക്കെ കേൾക്കുകയാണെങ്കിൽ അവരോട് എതിർത്ത് പറയുകയോ അല്ലെ അവരെ വധിക്കുകയോ ചെയ്യണമെന്ന് പറയുന്നു. അങ്ങനെ അല്ലെങ്കിൽ അവിടെ നിൽക്കരുത്.
നമ്മള് അതിൻ്റെ അകത്ത് സതീദേവി പറയുന്നു നമ്മുടെ ജീവൻ ഒടുക്കണം എന്ന് പറയുന്നു. ഇവിടെ സാക്ഷാൽ പരമദിവ്യോത്തമ പുരുഷനായിരുന്ന ഭഗവാൻ തന്നെയാണ് ശ്രീ ചൈതന്യ മഹാപ്രഭുവായിട്ട് വന്നിട്ടുള്ളത് അല്ലെ. ആ മഹാപ്രഭു കഴിക്കുമ്പോഴാണ് ആ അമോഘൻ പരിഹസിച്ചിട്ടുള്ളത്. സ്വന്തം മകളുടെ ഭർത്താവാണ് അല്ലെ, എങ്കിലും ഭട്ടാചാര്യരെ അദ്ദേഹത്തോട് ദേഷ്യപ്പെട്ടു. സർവ ഭട്ടാചാര്യ തുറന്നു, അല്ലെങ്കിൽ ഞാൻ എന്റെ ജീവൻ ത്യജിച്ചാൽ ഈ പാവപ്രവൃത്തിക്ക് പ്രായശ്ചിത്തമാകും. എന്നാൽ രണ്ട് ശരീരങ്ങളും ബ്രാഹ്മണരുടേതായതിനാൽ രണ്ട് ആശയങ്ങളും ഉചിതമല്ല. പകരം ഞാൻ ഇനി ഒരിക്കലും ആ നിന്ദകന്റെ മുഖം കാണുകയില്ല. അവനുമായുള്ള എല്ലാ ബന്ധവും ഞാൻ ഉപേക്ഷിക്കുന്നു. മേലിൽ അവന്റെ നാമം ഞാൻ ഉച്ചരിക്കുക പോലുമില്ല. ഭർത്താവ് അധപ്പതിച്ചതിനാൽ അവനുമായുള്ള ബന്ധം ഉപേക്ഷിക്കാൻ ഷാഡിയോട് ആവശ്യപ്പെടണം. പതിതനായ ഭർത്താവുമായുള്ള ബന്ധം ത്യജിക്കേണ്ടത് ഭാര്യയുടെ ധർമ്മമാണ്. ഒരു ഭർത്താവ് അധപ്പതിച്ചനായവനാൽ അവനുമായുള്ള ബന്ധം ഉപേക്ഷിക്കണം. ആ രാത്രിയിൽ അമോഘൻ പലായനം ചെയ്തു. പ്രഭാതത്തിൽ അവൻ വിഷൂചിക വ്യാധി അഥവാ കോളറ ബാധിച്ച് കിടപ്പിലായി. അമോഘൻ അസുഖബാധിതനായി മരിച്ചുകൊണ്ടിരിക്കുകയാണെന്ന് കേട്ടപ്പോൾ ഭട്ടാചാര്യൻ ചിന്തിച്ചു, ഇത് ഈശ്വരന്റെ അനുഗ്രഹമാണ്, ഞാൻ ചെയ്യേണ്ടത് അവിടുന്ന് ചെയ്തു. പരമപുരുഷ ഭഗവാന് അപരാധം ചെയ്യുമ്പോൾ കർമ്മഫലം തൽക്ഷണം ലഭിക്കുന്നു. ഇപ്രകാരം പറഞ്ഞ അദ്ദേഹം ശാസ്ത്രങ്ങളിൽ നിന്നുള്ള 2 ശ്ലോകങ്ങൾ ചൊല്ലി. മഹദാഹി പ്രയത്നേന അസ്തി അശ്വരതപത്തിഭിഃ അസ്മാഭിർയത് അനുഷ്ഠേയം ഗന്ധർവ്വൈസ്തദ് അനുഷ്ഠിതം. നമ്മൾ വളരെയധികം പ്രയത്നിച്ച് ക്രമീകരിക്കേണ്ടിയിരുന്ന ആനകളും കുതിരകളും രഥങ്ങളും കാലാൽപ്പടയും എല്ലാം ഗന്ധർവന്മാരാൽ തന്നെ നേരത്തെ തന്നെ സജ്ജമാക്കിയിട്ടുണ്ട്. ആയുശ്രിയം യശോധർമ്മം ലോകാനാശിഷ ഏവച അന്തിശ്രേയാംസി സർവാണി പുംസോ മഹത് അതിക്രമഃ. ഒരു വ്യക്തി മഹാത്മാക്കളോട് തെറ്റായി പെരുമാറുമ്പോൾ അവന്റെ ആയുസ്സും ഐശ്വര്യവും പ്രശസ്തിയും ധർമ്മവും പദവികളും സൗഭാഗ്യവും എല്ലാം നശിക്കും. ഈ സമയത്ത് ഗോപിനാഥാചാര്യൻ ശ്രീ ചൈതന്യ മഹാപ്രഭുവിനെ ദർശിക്കാൻ പോവുകയും മഹാപ്രഭു അദ്ദേഹത്തോട് ഭട്ടാചാര്യന്റെ ഭവനത്തിലെ സംഭവങ്ങളെ പറ്റി അന്വേഷിക്കുകയും ചെയ്തു. ഭട്ടാചാര്യനും പത്നിയും ഉപവസിക്കുകയാണെന്നും അവരുടെ ജാമാതാവായ അമോഘൻ കോളറ ബാധിച്ച് മരിച്ചുകൊണ്ടിരിക്കുകയാണെന്നും ഗോപിനാഥാചാര്യൻ മഹാപ്രഭുവിനെ അറിയിച്ചു. അമോഘൻ ദേഹം വെടിയാൻ തുടങ്ങുകയാണെന്ന് കേട്ടതും കൃപാമയനായ ശ്രീ ചൈതന്യ മഹാപ്രഭു തൽക്ഷണം അവന്റെ അടുത്തേക്ക് ഓടിയെത്തി അമോഘന്റെ നെഞ്ചിൽ കൈവച്ച് മഹാപ്രഭു ഇപ്രകാരം പറഞ്ഞു, ബ്രാഹ്മണ ഹൃദയം സ്വാഭാവികമായി ശുദ്ധമായതുകൊണ്ട് കൃഷ്ണനെ ഉപവിഷ്ടനാകാൻ ഏറ്റവും ഉചിതമായ സ്ഥാനമാണ്. എന്തുകൊണ്ട് നീ അസൂയ എന്ന ചണ്ടാളനെ ഹൃദയത്തിൽ ഇരിക്കാൻ അനുവദിച്ചത്? ഈ വിധത്തിൽ നീ അത്യന്തം പവിത്രമായ നിന്റെ ഹൃദയത്തെ മലിനമാക്കി. എന്നാൽ സർവഭൗമനുമായുള്ള സംഘത്താൽ ഇപ്പോൾ നിന്റെ എല്ലാ കളങ്കങ്ങളും തുടച്ചു നീക്കപ്പെട്ടിരിക്കുന്നു. ഹൃദയത്തിലെ സകല കളങ്കങ്ങളും നീക്കി ശുദ്ധമാകുമ്പോൾ മാത്രമേ ഒരുവനെ കൃഷ്ണനാമം ജപിക്കാൻ കഴിയൂ. അതുകൊണ്ട് അമോഘ എഴുന്നേൽക്കൂ, ഹരേ കൃഷ്ണ മഹാമന്ത്രം ജപിക്കൂ. എന്നാൽ കൃഷ്ണൻ തീർച്ചയായും നിന്നിൽ കാരുണ്യം ചൊരിയും. അപ്പോൾ മരണശൈലിയിലായിരുന്ന അമോഘൻ കൃഷ്ണ കൃഷ്ണ എന്ന് ജപിച്ചുകൊണ്ട് എഴുന്നേൽക്കുകയും ഭഗവത് പ്രേമത്താൽ ഉന്മത്തനായി നൃത്തം ചെയ്യുകയും ചെയ്തു. പ്രേമത്താൽ ഉന്മത്തനായി നൃത്തം ചെയ്യുന്ന അമോഘന്റെ ശരീരത്തിൽ പ്രകമ്പനം, അശ്രുക്കൾ, രോമാഞ്ചം, സ്തംഭനം, ശബ്ദം പതറൽ എന്നീ പ്രേമലക്ഷണങ്ങളെല്ലാം പ്രകടമായി. ഈ പ്രേമ തരംഗങ്ങൾ കണ്ട് മഹാപ്രഭു ചിരിക്കാൻ തുടങ്ങി. അമോഘൻ മഹാപ്രഭുവിന്റെ ചരണാരവിന്ദങ്ങളിൽ വീണ് വിനയപൂർവ്വം ഇങ്ങനെ പറഞ്ഞു, ദയാമയനായ മഹാപ്രഭു, എന്റെ അപരാധം പൊറുക്കണം. അമോഘൻ മാപ്പപേക്ഷിക്കുക മാത്രമല്ല ചെയ്തത്, ഈ വായ് കൊണ്ട് ഞാൻ അങ്ങയെ നിന്ദിച്ചു എന്ന് പറഞ്ഞ് സ്വന്തം കവിൾത്തടങ്ങളിൽ സ്വയം പ്രഹരിക്കുകയും ചെയ്തു. അമോഘൻ തന്റെ കവിൾത്തടങ്ങൾ വീർക്കുന്നത് വരെ വീണ്ടും വീണ്ടും അടിച്ചുകൊണ്ടേയിരുന്നു. ഒടുവിൽ ഗോപിനാഥാചാര്യൻ അവന്റെ കൈകൾ പിടിച്ച് സ്വയം പ്രഹരിക്കുന്നത് വിലക്കി. അനന്തരം മഹാപ്രഭു അമോഘന്റെ ശരീരത്തിൽ സ്പർശിച്ചുകൊണ്ടും നീ സാർവഭൗമന്റെ ജാമാതാവായതിനാൽ എന്റെ സ്നേഹപാത്രമാണ് എന്ന് പറഞ്ഞുകൊണ്ടും അവനെ സ്വാന്തനിപ്പിച്ചു.
സാർവഭൗമ ഭട്ടാചാര്യന്റെ ഗൃഹത്തിലെ എല്ലാവരും ദാസന്മാരും ദാസിമാരും നായ പോലും എനിക്ക് വളരെ പ്രിയപ്പെട്ടവരാണ്. അപ്പോൾ അദ്ദേഹത്തിന്റെ ബന്ധുക്കളെ കുറിച്ച് എന്ത് പറയാൻ? അപരാധന ഹി സദാ ലാവകൃഷ്ണനാമ ഏത ബലി പ്രഭുവൈല സാർവഭൗമസ്ഥാന. അമോഘ എല്ലായ്പ്പോഴും ഹരേ കൃഷ്ണ മഹാമന്ത്രം ജപിക്കുക, മേലിൽ ഒരു അപരാധവും ചെയ്യാതിരിക്കുക. അമോഘൻ ഈ ഉപദേശം നൽകിയ ശേഷം ശ്രീ ചൈതന്യ മഹാപ്രഭു സാർവഭൗമന്റെ ഭവനത്തിലേക്ക് പോയി. മഹാപ്രഭുവിനെ കണ്ട ഉടനെ സാർവഭൗമൻ മഹാപ്രഭുവിന്റെ ചരണാരവിന്ദങ്ങൾ ഗ്രഹിച്ചു. അവിടുന്ന് അദ്ദേഹത്തെ ആലിംഗനം ചെയ്തതിനു ശേഷം ഉപവിഷ്ടനായി. ശ്രീ ചൈതന്യ മഹാപ്രഭു സാർവഭൗമനെ ഇങ്ങനെ പറഞ്ഞ് സമാധാനിപ്പിച്ചു: എന്തൊക്കെയായാലും നിങ്ങളുടെ ജാമാതാവായ അമോഘൻ ഒരു ശിശുവാണ്. അതിനാൽ എന്താണ് അവൻ ചെയ്ത് തെറ്റി? നിങ്ങൾ എന്തിനാണ് ഉപവസിക്കുന്നത്? നിങ്ങൾ എന്തിനു കുപിതനാകുന്നു? എഴുന്നേറ്റ് സ്നാനം ചെയ്യൂ. അതിനുശേഷം പോയി ഭഗവാൻ ജഗന്നാഥന്റെ തിരുമുഖം ദർശിക്കൂ. എന്നിട്ട് മധ്യാഹ്ന ഭക്ഷണം പൂജിക്കാൻ ഇവിടേക്ക് മടങ്ങി വരിക. ഇപ്രകാരം ചെയ്താൽ ഞാൻ സന്തോഷവാനാകും. ജഗന്നാഥന്റെ പ്രസാദം സ്വീകരിക്കാനായി അങ്ങ് വരുന്നത് വരെ ഞാൻ ഇവിടെ കാത്തുനിൽക്കും. ശ്രീ ചൈതന്യ മഹാപ്രഭുവിന്റെ പാദങ്ങൾ പിടിച്ചുകൊണ്ട് സാർവഭൗമ ഭട്ടാചാര്യർ പറഞ്ഞു: അങ്ങ് അമോഘനെ എന്തിന് ജീവിതത്തിലേക്ക് തിരിച്ചു കൊണ്ടുവന്നു? അവൻ മരിക്കുന്നതായിരുന്നു നല്ലത്. ശ്രീ ചൈതന്യ മഹാപ്രഭു പറഞ്ഞു: അമോഘൻ ഒരു ശിശുവും നിങ്ങളുടെ പുത്രനുമാണ്. ഒരു പിതാവ് പുത്രന്റെ തെറ്റ് ഗൗരവമായി കണക്കാക്കാറില്ല, പ്രത്യേകിച്ചും അയാൾ അവനെ സംരക്ഷിക്കുമ്പോൾ. ഇപ്പോൾ അവൻ ഒരു വൈഷ്ണവനായി തീർന്നിരിക്കുന്നു. അവൻ അപരാധഹീനനുമാണ്. നിങ്ങൾക്ക് ശങ്ക കൂടാതെ അവനിൽ നിങ്ങളുടെ കരുണ ചൊരിയാം. സാർവഭൗമ ഭട്ടാചാര്യർ പറഞ്ഞു: മഹാപ്രഭു, അങ്ങ് ജഗന്നാഥ ദർശനത്തിന് പോയാലും ഞാൻ സ്നാനത്തിന് ശേഷം ജഗന്നാഥനെ ദർശിക്കുകയും തിരിച്ചു വരികയും ചെയ്തു കൊള്ളാം. ശ്രീ ചൈതന്യ മഹാപ്രഭു ഗോപിനാഥനോട് പറഞ്ഞു: ഇവിടെ നിൽക്കുക. സാർവഭൗമ ഭട്ടാചാര്യൻ പ്രസാദം സ്വീകരിച്ചു കഴിഞ്ഞാൽ എന്നെ അറിയിക്കുക. പ്രകാരം പറഞ്ഞതിന് ശേഷം മഹാപ്രഭു ജഗന്നാഥ ദർശനത്തിനായി പോയി. ഭട്ടാചാര്യൻ സ്നാനം നിർവഹിച്ച് ജഗന്നാഥ ദർശനത്തിനായി പോവുകയും ഭോജനത്തിനായി ഭവനത്തിലേക്ക് തിരിച്ചു വരികയും ചെയ്തു. അനന്തരം അമോഘൻ ശ്രീ ചൈതന്യ മഹാപ്രഭുവിന്റെ ഒരു അചഞ്ചല ഭക്തനായി ഭവിച്ചു. അവൻ ഹർഷോന്മാദത്തിൽ നൃത്തം ചെയ്യുകയും ശാന്തനായി കൃഷ്ണനാമം ജപിക്കുകയും ചെയ്തു. ഈ വിധത്തിൽ ശ്രീ ചൈതന്യ മഹാപ്രഭു തന്റെ നിരവധി ലീലകളാടി അവ ദർശിക്കുകയോ അവയുടെ വർണ്ണന ശ്രവിക്കുകയോ ചെയ്യുന്നവരെല്ലാം ശരിക്കും വിസ്മയാഭരിതരാകുന്നു. ഇപ്രകാരം ശ്രീ ചൈതന്യ മഹാപ്രഭു ഭട്ടാചാര്യന്റെ ഭവനത്തിൽ ഭോജന ലീല ആസ്വദിച്ചു. ഈ ഒരൊറ്റ ലീലയിൽ മറ്റനേകം അത്ഭുതകരമായ ലീലകളും പ്രകാശിപ്പിക്കപ്പെടുകയുണ്ടായി. ശ്രീ ചൈതന്യ മഹാപ്രഭുവിന്റെ ലീലകളുടെ പ്രത്യേക സവിശേഷതകളാണിവ. ഇപ്രകാരം ഭഗവാൻ സാർവഭൗമന്റെ ഗൃഹത്തിൽ പ്രസാദം സ്വീകരിക്കുകയും സാർവഭൗമന് മഹാപ്രഭുവിനോടുള്ള പ്രേമം പ്രശസ്തമായി തീരുകയും ചെയ്തു. പ്രകാരം ഷാഡിയുടെ മാതാവ് എന്നറിയപ്പെടുന്ന സാർവഭൗമ പത്നിയുടെ ഭഗവത് പ്രേമം ഞാൻ വർണ്ണിച്ചിരിക്കുന്നു. അമോഘന്റെ അപരാധം ക്ഷമിച്ചതിലൂടെ പ്രകടമായ മഹാപ്രഭുവിന്റെ മഹാകാരുണ്യവും ഞാൻ വർണ്ണിച്ചിരുന്നു. ഒരു ഭക്തനുമായുള്ള അമോഘന്റെ ബന്ധം മൂലമായിരുന്നു അദ്ദേഹം ഇങ്ങനെയെല്ലാം പ്രവർത്തിച്ചത്. ശ്രദ്ധ കരിയേ ലീലാ ശുനയേ ജന അജിരത് പായസേ കൃഷ്ണ ചൈതന്യ ചരണ. ശ്രദ്ധ കരിയേ ലീലാ ശുനയേ ജന അജിരത് പായസേ ചൈതന്യ ചരണ. ശ്രീ ചൈതന്യ മഹാപ്രഭുവിന്റെ ഈ ലീലകൾ വിശ്വാസത്തോടും ഭക്തിയോടും കൂടി ശ്രവിക്കുന്ന ഏതൊരുവനും കാലതാമസം വിന അവിടുന്ന് ചരണകമലങ്ങൾ പ്രാപിക്കും. കൃഷ്ണദാസ് കവിരാജ് ഗോസ്വാമി ഈ ലീലകൾ കേൾക്കുന്നതുകൊണ്ടുള്ള ഗുണത്തെക്കുറിച്ച് പറയുന്നു. എന്താ പറയുന്നത്? ഈ ലീലകളൊക്കെ വിശ്വാസത്തോടും ഭക്തിയോടും കൂടി കേൾക്കുകയാണെങ്കിൽ ഏതൊരുവനും കാലതാമസമില്ലാതെ ശ്രീ ചൈതന്യ മഹാപ്രഭുവിന്റെ ചരണകമലങ്ങൾ പ്രാപിക്കും എന്നുള്ള കാര്യം. ശ്രീരൂപ രഘുനാഥ പദേ ആരാശ ചൈതന്യ ചരിതാമൃത കഹേ കൃഷ്ണദാസ. ശ്രീ രൂപ രഘുനാഥ ഗോസ്വാമിമാരുടെ പാതാരവിന്ദങ്ങളിൽ പ്രാർത്ഥിച്ചുകൊണ്ടും അവരുടെ കാരുണ്യം സദാ അഭിലഷിച്ചുകൊണ്ടും കൃഷ്ണദാസൻ എന്ന ഞാൻ അവരുടെ തിരിച്ചേവടികൾ പിന്തുടർന്നുകൊണ്ട് ശ്രീ ചൈതന്യ ചരിതാമൃതം വർണ്ണിക്കും. ശ്രീ ചൈതന്യ ചരിതാമൃതം മധ്യലീലയിലെ സാർവഭൗമ ഭട്ടാചാര്യന്റെ ഭവനത്തിലെ മഹാപ്രഭു പ്രസാദം സ്വീകരിക്കുന്നത് വർണ്ണിക്കുന്ന 15-ാം അധ്യായത്തിന്റെ ഭക്തിവേദാന്ത ഭാഷ്യം ഇപ്രകാരം സമാപിക്കും. ചൈതന്യ ചരിതാമൃതം की जय. श्री कृष्णदास कविराज गोस्वामी की जय. ഹരേ കൃഷ്ണ. നമുക്ക് നാളെ 16-ാമത്തെ അധ്യായം നാളെ എടുക്കാം. വൃന്ദാവനത്തിലേക്ക് പോകാനുള്ള മഹാപ്രഭുവിന്റെ ഉദ്യമം എന്നുള്ള അധ്യായമാണ് 16-ാമത്തെ അധ്യായം. നമുക്ക് നാളത്തെ ക്ലാസ് നോക്കാം. ഹരേ കൃഷ്ണ.
അടുത്ത ഭാഗങ്ങളിൽ എന്തെങ്കിലും സംശയങ്ങൾ ഉണ്ടെങ്കിൽ കൈയെത്താം. സംശയങ്ങളൊന്നും ഇല്ലാത്തവർ നെക്സ്റ്റ് ആവാം. വംശകൽപതരൂപശ കൃപാസിന്ധുഭ്യവച പതിതാനാം ഭാവനേഭ്യോ വൈഷ്ണവേഭ്യോ നമഃ. അനന്തഗുരു വൈഷ്ണവ